നമസ്തേ. അസ്തമയം ശ്രീ ഒ.എൻ.വി. രംധുണർത്തും ശ്രുതിനേർത്തുമായുന്നു സന്ധ്യപ്രകാശം ഇരുട്ടിലലിയുന്നു. പ്രാർത്ഥനായോഗം കഴിഞ്ഞവിടുന്ന ഭയാർത്ഥി സംഘത്തിനടുത്തേക്കണയുന്നു. നഷ്ടസർവസ്വ പടുവൃദ്ധർ പൈതങ്ങൾ സ്വത്വാഭിമാനം മറന്നു കേഴും സ്ത്രീകൾ അവരുടെ മഹാദുഃഖ തീർത്ഥക്കയത്തിലേക്കവശമാത്മാവ് നിലയറ്റു താഴുന്നുവോ. പൂർവവംഗം വിട്ട് ജീവനും കൊണ്ടിന്ത്യ പൂകിയ വൃദ്ധർ കരഞ്ഞു കൈകൂപ്പുന്നു. കൺമുന്നിലിട്ടവരൻ പിഞ്ചുമക്കളെ പിന്നെ പറയുവാനാവാതെ വെമ്പുന്നു. പൊയ്ക്കൊള്ളുക നിങ്ങൾ പകുത്തുവേറാക്കിയോരക്കരയ്ക്കിന്ന് അയൽക്കാരാട്ടി ഓടിച്ച മറ്റൊരു വൃദ്ധൻ എനിക്കിന്ത്യയല്ലാതെ മറ്റേതു നാടെന്നു ചോദിപ്പതാരോടോ. ചെന്നായ്ക്കൾ തൻ പൈമുനപ്പാടുമായൊരു പെങ്ങൾ മുഖം പൊത്തി നിൽക്കവേ ആ മടിത്തുഞ്ചത്തു തൂങ്ങി ഇതിനൊക്കെ എന്തർത്ഥമെന്നറിയാത്തൊരു പൈതൽ വിശപ്പിന്റെ ദൈന്യമായി നിൽക്കുന്നു. താതാ നീന്ത്യതൻ ദൈന്യമായി ദുഃഖമായി നിസ്സഹായത്വമായി പങ്കുവച്ചിടുവാനാരുമില്ലാത്ത സങ്കടമായി മേഘഗർജനങ്ങൾക്കിടക്കേക നക്ഷത്രമായി മേവുന്നു ശാന്തം. അരികിലി കാണുന്നവരൊക്കെയും നിൻ മഹാദുഃഖം പല പല കൊച്ചു തരികളിൽ കത്തുവതല്ലയോ. കേൾക്കയോ ശാപശകാരങ്ങളായി കൊള്ളിവാക്കുകൾ താതനെ മക്കൾ ശപിക്കയോ. എന്നും നിരത്തിന്റെ വക്കത്തു താൻ കണ്ട ദൈന്യത്തിന്റെ നോക്കുവാനോദിയ താതാ നിന്നോർമ്മയിൽ വന്നു നിരക്കുന്നതായിരം ആയിരം ഭിന്നമുഖങ്ങളോ. രണ്ടായി പകുത്തിട്ടതിത്തിരി മണ്ണല്ല ഇന്ത്യ തന്നേകമാർദ്രമം മാനസം. നട്ടത് വിശ്വാസരാഹിത്യമാം വിഷവൃക്ഷക്കുരുന്നുതൈ. താതാ നീ ഇത്രമേൽ ഭീഷണമായൊരു സത്യത്തെയോ നിജാന്വേഷണ വീഥിയിൽ കാണാൻ നിയുക്തനായി വാഗ്ദത്ത ഭൂമിയെ തേടുമീ യാത്രയിൽ ആദ്യമായിന്നു തളർച്ച തോന്നുന്നുവോ. ദൂരെ എങ്ങോ നിന്നുയർന്നു കേൾപ്പൂ ഝണ്ഡാ ഊഞ്ചാ രഹേ ഹമാരാ. കൊടിയേറുന്നു ഭാരത് മാതാ കീ ജയ് ആർപ്പുയരുന്നു. ഒക്കെയും വെറുതെ നോർത്തുപോം കാലത്തിന്റെ വക്കിലിന്നേതോ രസബിന്ദുവായി ത്രസിക്കുന്നു. വിഴുപ്പലക്കും പുഴക്കടവിൽ നിന്നും അന്ത്യവിദിതൻ മുതൽ കുറിപ്പാവും വാക്കുതിക്കുന്നു. ഐരിപ്പു തണ്ടുകൊണ്ടന്യോന്യം തല്ലുന്ന പിന്മുറയെ കാണാൻ കുലപതിതൻ വിധിയെന്നും. താതാ നിൻ കടലൊരു നീലപ്പക്ഷിയായേതോ വ്യാധബാണത്തെ പ്രലോഭിപ്പിക്കയാകാമെന്നും. അസ്തമയത്തിൻ ചിതാസാക്ഷിയാം ദിക്കിൻ വക്കിൽ മറ്റൊരു മഹോദയ സ്വപ്നം കണ്ടിവർ നിൽപ്പൂ. സ്വപ്നം കണ്ടിവർ നിൽപ്പൂ.